അപ്പോൾ ഇതാണ് കൂട്ടത്തിലെ ആദ്യത്തെ പ്രോഡക്റ്റ്, സെബ്രോണിക്സിൻ്റെ വണ്ടർ ബാർ 10 എന്ന് പറഞ്ഞ ഒരു സൗണ്ട് ബാർ സിസ്റ്റം. ഓക്കെ, ഇതിൽ നമുക്ക് ഒരു RGB ലൈറ്റ് സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ നിങ്ങളുടെ മൈക്രോഫോണും ഇയർഫോൺസും ഒക്കെ കണക്ട് ചെയ്യാനുള്ള പോർട്സ് ഉണ്ട്, ഒരു റൗണ്ട് ബട്ടൺസ് ഉണ്ട്, ഇതിൻ്റെ വോളിയം കൺട്രോൾസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതായത് ഇത് സൗണ്ട് ബാർ ഡിസ്കണക്ട് ചെയ്തൊരു 2 സ്പീക്കറുകളെ ഒരേ സമയം യൂസ് ചെയ്യാൻ കഴിയും. ഇത് USB പവേർഡ് ആണ്, നിങ്ങളുടെ സിസ്റ്റവുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ 827 രൂപ മാത്രമാണ് ഈ സെബ്രോണിക്സിൻ്റെ വണ്ടർ ബാർ 10 എന്ന് പറയുന്ന സൗണ്ട് ബാർ കം ഒരു 2-in-1 സ്പീക്കർ സെറ്റപ്പിന് വരുന്നത്.